हरि ओम हरि ओम। எல்லாருக்கும் நமஸ்காரம். ஹரி ஓம். நாராயணா. ஓம் சுக்லாம்பரதரம் விஷ்ணும் சசிவர்ணம் சதுர்புஜம் பிரசன்னவதனம் வியாயேத் சர்வவிக்னோபசாந்தயே वागीशाद्या सुमनसः सर्वार्थानाम् उपक्रमे यं नत्वा कृतकृत्या स्युः तं नमामि गजाननम्। दोर्भिर्युक्ता चतुर्भिः स्फटिकमणिमयीम् अक्षमालां ददाना हस्तेनैकेन पद्मं सिदमभिजसुगं पुस्तकं चापरेण बासा कुंदेन्दु संगस्पटिकमणिनिबा बासमाना समाना सा मे वाग्देवदेयं निवसतु वदने सर्वदा सुप्रसन्ना। कूजन्दं राम रामेति मधुरं मधुराक्षरं आरुह्य कविदाशाघां वंदे वात्मीकिकोकिलं वात्मीकेर्मुनिसिंहस्य कविदावनचारिणः शृण्वन् रामकदानादं को नयादिपरङ्गतिं यः पिबन् सततं रामचरितामृतसागरम् अतृप्तस्तं मुनिं वन्दे प्राचेदसमकल्मषम्। गोष्पदीकृतवाराशिं अशकीकृतराक्षसम् रामायण महामालारत्नं वन्दे अनिलात्मजम्। अञ्जनानन्दनं वीरं जानकीशोकनाशनं कपीशं अक्षहन्दारं वन्दे लङ्काभयङ्करम्। उल्लङ्घ्य सिन्धोः सलिलं सलीलं यशोकवह्निं जनकात्मजायाः आदाय तेनैव ददाह लङ्काम्। नमामि तं प्राञ्जलिराञ्जनेयम् आञ्जनेयमधिपाडलाननं काञ्जनाद्रिकमनीय विग्रहं पारिजाततरुमूलवासिनं भावयामि पवमाननन्दनम्। यत्र यत्र रघुनाथकीर्तनं तत्र तत्र कृतमस्तकाञ्जलिं बाष्पवारिपरिपूर्णलोचनं मारुतिं नमत राक्षसान्दकम्। मनोजवं मारुततुल्यवेगं जितेन्द्रियं बुद्धिमतां वरिष्ठं वातात्मजं वानरयूथमुख्यं श्रीरामदूतं शिरसा नमामि। यः कर्णाञ्जलिसम्बुडैरहरहर् सम्यक् पिबत्यादराद् वात्मीकेर्वदनारविन्दगणितं रामायणाख्यं मधु। जन्म व्याधि जरा विपत्ति मरणैः अत्यन्त सोपद्रवम् संसारं सविहाय गच्छति पुमान् विष्णोः पदं शाश्वतम्। तदुपगत समास सन्धियोगं सममधुरोपनदार्थवाक्यबद्धं रघुवर चरितं मुनि प्रणीतं दशशिरसश्च वदं निशामयद्वम्। वात्मीकी गिरिसम्भूता रामसागरगामिनि पुनातिभुवनं पुण्या रामायण महानदी। श्लोकसारजलागीर्णं सर्गकल्लोलसङ्कुलं काण्डग्राहमहामीनं वन्दे रामायणार्णवम्। वेदवेद्ये परे पुंसि जादे दशरथात्मजे वेदः प्राचेतसादासीत् साक्षाद् रामायणात्मना। वैदेही सहितं सुरद्रुमतले हैमे महामण्डपे मध्ये पुष्पकमासने मणिमये वीरासने सुस्थितं
अग्रे वाचयति प्रभञ्जनसुते तत्त्वं मुनिभ्यः परं व्याख्यान्दं वरदादिभिः परिवृतं रामं भजे श्यामलं नमोऽस्तु रामाय सलक्ष्मणाय देव्यै च तस्यै जनकात्मजायै नमोऽस्तु रुद्रेन्द्रयमानिलेभ्यः नमोऽस्तु चन्द्रार्कमरुद्गणेभ्यः सानन्दरूपं सकलप्रबोधम् आनन्ददानामृतपारिजातम् मानुष्यपद्मेषु रविस्वरूपम् प्रणौमि तुञ्जत्तेळुमार्यपादम् ओम् श्री सीता लक्ष्मण भरत शत्रुघ्न हनुमत् समेत श्री रामचन्द्र स्वामिने नमः ओम् श्री आञ्जनेय स्वामिने नमः ओम नमः परम ऋषिभ्यो नमः परम ऋषिभ्यः हरिओम एल्लार्क्कुम नमस्कारम एल्लार्क्कुम शुभ सायाह्नं नारायण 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 रामायण पारायण പരമ്പരയിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് 23-ാം ദിവസമാണെന്നാണ് ഓർമ്മ. അധ്യാത്മരാമായണം പാരായണ പരമ്പരയാണ് വൈകുന്നേരം. ഇന്നലെ രാവിലെ നമ്മൾ പാരായണം ചെയ്തു, ഇന്നലെ വൈകിട്ടുണ്ടായില്ല. ഇതിൻ്റെ തുടർച്ചയായിട്ട് വിഭീഷണ ശരണാഗതി വിഭീഷണ സ്തുതി കഴിഞ്ഞു. അതിനുശേഷം ഇനി സുഖബന്ധനം സേതുബന്ധന ആലോചന, അത് കഴിഞ്ഞ് സേതുബന്ധനം 5 ദിവസം കൊണ്ട് പൂർത്തിയാവുന്നത്. 22-ാം ദിവസമാണ് അല്ലേ? അപ്പോൾ ഞാൻ എന്തോ ഒരു കണക്ക് തെറ്റി, 23-ാം. ഡേ ഓക്കെ, താങ്ക് യു. സേതുവിലൂടെ സൈന്യം നടന്ന് ലങ്കയിലെത്തുന്നതും രാവണനെ യുദ്ധത്തിന് വെല്ലുവിളിക്കുന്നതുമായിട്ടുള്ള രംഗങ്ങളാണ് വായിക്കാൻ പോകുന്ന ഭാഗം. നമുക്ക് നോക്കാം ഇതുവരെ വായിക്കാൻ പറ്റുന്ന വായിച്ചു നോക്കാം. അപ്പം ആദ്യത്തത് സുഖബന്ധനം എന്നുള്ള ഭാഗമാണ്. സുഖസാരസ്വതന്മാരെന്ന് പറയുന്ന, സുഖസാരണന്മാരെന്ന് പറയുന്ന രണ്ട് ഭൃത്യന്മാർ, ചാരന്മാർ, രാവണൻ്റെ ചാരന്മാർ വാനര സൈന്യത്തെ അളക്കാൻ വേണ്ടി രാത്രിയിൽ രഹസ്യമായി വരുമ്പോൾ അവരെ ബന്ധിക്കുകയാണ് വാനരന്മാർ. സേതുബന്ധനം കഴിയുന്നവരെ അവരെ കസ്റ്റഡിയിൽ പിടിച്ചു വെക്കാൻ പറയും രാമൻ. കൊല്ലില്ല, ഉപദ്രവിക്കില്ല. കുരങ്ങന്മാർ കുറേ മാന്തും പിച്ചുമൊക്കെ ചെയ്യും, എന്നാലും നിലവിളിച്ച് കരഞ്ഞപ്പോൾ രാമൻ അഭയം കൊടുക്കും. ഉപദ്രവിക്കരുത്, ദൂതനാണ്, ചാരനാണ്, ചാരന്മാരെയും ദൂതന്മാരെയും ഒന്നും കൊല്ലാൻ പാടില്ല, അതാണ് രാജധർമ്മം എന്ന് പറഞ്ഞ് അഭയം കൊടുത്ത് സേതുബന്ധനം കഴിഞ്ഞ ശേഷം വിട്ടയക്കും. ആ സുഖൻ രാമൻ്റെ വൈഭവം അറിഞ്ഞ് അവിടെ ചെന്ന് രാവണനോട് നല്ല ഉപദേശം കൊടുക്കും. പക്ഷേ രാവണനുണ്ടോ, വിനാശകാലേ വിപരീത ബുദ്ധി. അപ്പോൾ ആ സുഖൻ നല്ലവനായ സമയമായി പിന്നീട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർവ്വവൃത്താന്തം, എങ്ങനെയാണ് അദ്ദേഹം രാക്ഷസനായത് എന്നുള്ളൊരു കഥയും കൂടി ഇടയിൽ പറയുന്നുണ്ട്. അപ്പോൾ നോക്കാം, ആ ഭാഗമൊക്കെ ഒന്ന് നോക്കാം. ഓം ശ്രീ സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനെ നമഃ ഓം ശ്രീ ആഞ്ജനേയ സ്വാമിനെ നമഃ.
ओम हरिश्री गणपतये नमः अविघ्नमस्तु श्री गुरुभ्यो नमः ओम सुखबंधनम എന്നുള്ള ഭാഗം രക്ഷോവരണായ രാവണൻ ചൊൽകയാൽ തൽക്ഷണേ വന്നു ശുകനാം നിശാചരൻ പുഷ്കരെ നിന്നു വിളിച്ചു ചൊല്ലിടിനാൻ മർക്കടരാജനാം സുഗ്രീവനോടിതം രാക്ഷസാദീശ്വരൻ വാക്കുകൾ കേൾക്കനി ഭാസ്കരസൂനോ പരാക്രമവാരിധേ ഭാനുതനയനാം ഭാഗതേയാംബുദേ വാനരരാജമഹാകുലസംഭവ ആദിദേയേന്ദ്രസുതാനുജനാകയാൽ ഭ്രാതൃസമാനൻ ഭവാൻ മമ നിർണയം നിന്നോടു വൈരമെനിക്കേതുമില്ല മറ്റെന്നിൽ വിരോധം നിനക്കുമില്ലേതുമേ രാജകുമാരനാം രാമഭാര്യാം അഹം വ്യാജേന കൊണ്ടുപോന്നേൻ അതിനെന്തുതേ മർക്കടസേനയോടും അതിവിദ്രുതം കിഷ്കിന്ദയാം നഗരിക്കു പൊയ്ക്കൊൾകനി ദേവാദികളാലും അപ്രാപ്യമായോന്ന് കേവലമെന്നുടലങ്കാപുരമെടോ അല്പസാരന്മാർ മനുഷ്യരുമെത്രയും ദുർബലന്മാരായ വാനരയൂഥവും എന്തോന്നു കാട്ടുന്നിതെന്നോടിവിടെ വന്ന അന്ധകാരം നിനച്ചിടായിക നീ വൃഥാ ഇത്തം ശുഗോക്തികൾ കേട്ടു കപികുലമുത്തായ ചാടിപ്പിടിച്ചാർ അതിദ്രുതം മുഷ്ടിപ്രഹരങ്ങളേറ്റു ശുകൻ അതിക്ലിഷ്ടനായി ഏറ്റം കരഞ്ഞു തുടങ്ങിനാൻ രാമ രാമ പ്രഭോ കാരുണ്യവാരിദേ രാമ നാഥ പരിത്രാഹി രഘുപതേ ദൂതരെ കൊല്ലുമാറില്ല പണ്ടാരുമേ നാഥ ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളേണമേ വാനരന്മാരെ നിവാരണം ചെയ്താശു ചെയ്കാശു മാനവ വീര അതോഹം പ്രപാഹിമാ ഇത്തം ശുകപരിദേവനം കേട്ടൊരു ഭക്തപ്രിയൻ വരദൻ പുരുഷോത്തമൻ വാനരന്മാരെ വിലക്കിനാൻ അന്നേരം ആനന്ദം ഉൾക്കൊണ്ടുയർന്നു ശുകൻ തഥാ ചൊല്ലിനാൻ സുഗ്രീവനോടു ഞാൻ എന്തോന്നു ചൊല്ലേണ്ടതങ്ങു ദശഗ്രീവനോടതു ചൊല്ലിയിടുക എന്നതു കേട്ടു സുഗ്രീവനും ചൊല്ലിനാശു ശുകനോടു സത്വരം ചൊല്ലുള്ള ബാലിയെപ്പോലെ ഭവാനെയും കൊല്ലണമാശു സപുത്ര ബലാൻവിതം ശ്രീരാമപത്നിയെ കട്ടുകൊണ്ടിടിന ചോരനെയും കൊന്നു ജാനകി തന്നെയും കൊണ്ടുപോകേണമെനിക്കു കിഷ്കിന്ദയ്ക്കു രണ്ടില്ലതിനെന്നു ചെന്നു ചൊല്ലിയിടു നീ അർക്കാത്മജോക്തികൾ കേട്ടു തെളിഞ്ഞളവർക്കാന്വയോത്ഭവൻ താനുമരുൾ ചെയ്തു വാനരന്മാരെ ശുകനെ ബന്ധിച്ചുകൊണ്ടൂനമൊഴിഞ്ഞിങ്ങു കാത്തുകൊണ്ടിടുവിൻ ഞാൻ ഉറ ചെയ്തേ അയക്കാവിതെന്നതും ആനന്ദമോടരുൾ ചെയ്തു രഘുവരൻ വാനരന്മാരും പിടിച്ചു കെട്ടിക്കൊണ്ടു ദീനത കൈവിട്ടു കത്തുകൊണ്ടിടിനാർ ശാർദൂല വിക്രമം കൊണ്ട കവിബലം ശാർദൂലനായ നിശാചരൻ വന്നു കണ്ടർത്തനായി രാവണനോട് ചൊല്ലിയിടിനാൻ വാർത്തകൾ ഉള്ളവണ്ണം അതു കേട്ടൊരു രാത്രിഞ്ചരേശ്വരനാകിയ രാവണൻ ആർത്തി പൂണ്ടേറ്റവും ദീർഘചിന്താൻവിതം ചീർത്തഖേദത്തോടു ദീർഘമായേറ്റവും വീർത്തുപായങ്ങൾ കാണാഞ്ഞിരുന്നിടിനാൻ സേതുബന്ധനം എന്നുള്ള ഭാഗം തൽക്കാലം അർക്കകുലോദ്ഭവൻ രാഘവൻ അർക്കാത്മജാതി കപിവരന്മാരോടും രക്ഷോവരനം വിഭീഷണൻ തന്നോടും ലക്ഷ്മണനോടും വിചാരം തുടങ്ങിനാൻ
എന്തുപായം സമുദ്രം കടപ്പാനെന്നു ചിന്തിച്ചു കൽപ്പിക്ക നിങ്ങളെല്ലാരുമായി എന്നരുൾ ചെയ്തതു കേട്ടവരേവരും ഒന്നിച്ചുകൂടി നിരൂപിച്ചു ചൊല്ലിനാർ ദേവപ്രവരനായോരു വരുണനെ സേവിക്ക വേണമെന്നാൽ വഴിയും തരും എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ നന്നതു തോന്നിയതങ്ങനെ തന്നെ എന്നർണവതീരെ കിഴക്കു നോക്കി തൊഴുതർണോജലോചനനാകിയ രാഘവൻ ദർഭമിരിച്ചു നമസ്കരിച്ചിടിനാൻ അത്ഭുത വിക്രമൻ ഭക്തി പുണ്ഡെത്രയും മൂന്നഹോരാത്രം ഉപാസിച്ചിതങ്ങനെ മൂന്നു ലോകത്തിനും നാഥനാമീശ്വരൻ ഏതുമിളകീല വാരിതിയും അതിക്രോധേന രക്താന്ത നേത്രനം നാഥനും കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ കണ്ടുകൊണ്ടാലും മമ ശരവിക്രമം ഇന്നു പെരുവഴി മീളുന്നതല്ലെങ്കിൽ അർണവം ഭസ്മമാക്കി ചമച്ചിടുവൻ മുന്നം മതിയ പൂർവന്മാർ വളർത്തതും ഇന്നു ഞാനില്ലാതെയാക്കുവൻ നിർണയം സാഗരമെന്നുള്ള പേരും മറന്നുള്ളിൽ ആകുലമെന്നിയേ വാഴുകിൽ എന്നുമേ നഷ്ടമാക്കിയിടുവൻ വെള്ളം കപികുലം പുഷ്ടബോധം പാദചാരേണ പോകണം എന്നരുൾ ചെയ്തു വില്ലും കുഴിയെ കുലച്ചർണവത്തോടരുൾ ചെയ്തു രഘുവരൻ സർവഭൂതങ്ങളും കണ്ടുകൊള്ളേണമെൻ ദുർവാരമായ ശിലീമുഖവിക്രമം ഭസ്മമാക്കിയിടുവൻ വാരാന്നിധിയെ ഞാൻ വിസ്മയമെല്ലാവരും കണ്ടു നിൽക്കണം ഇത്തം രഘുവരൻ വാക്കു കേട്ടന്നേരം പൃഥ്വിരുഹങ്ങളും കാനനജാലവും പൃഥ്വിയും കൂടെ വിറച്ചു ചമഞ്ഞിതു മിത്രനും മങ്ങി നിറഞ്ഞു തിമിരവും അബ്ദിയും ക്ഷോഭിച്ചുമിട്ടാൽ കവിഞ്ഞു വന്നു തുംഗമായ തരംഗാവലിയൊടും ത്രസ്തങ്ങളായി പരിതപ്തങ്ങളായി വന്നിതത്യുഗ്ര നക്രതിമിജ്ജശാദ്യങ്ങളും അപ്പോൾ ഭയപ്പെട്ടു ദിവ്യരൂപത്തോടും അപ്പതി ദിവ്യാഭരണ സമ്പന്നനായി പത്തു ദിക്കും നിറഞ്ഞോരു കാന്ത്യ നിജഹസ്തങ്ങളിൽ പരിഗൃഹ്യ രത്നങ്ങളും വിത്രസ്തനായി രാമപാദാന്തികയെ വച്ചു സത്രഭം ദണ്ഡ നമസ്കാരവും ചെയ്തു രക്താന്തലോചനനാകിയ രാമനെ ഭക്ത്യാവണങ്ങി സ്തുതിച്ചാൻ പലതരം അപ്പതി അപ്പതി എന്ന് പറഞ്ഞാൽ വരുണന്റെ പര്യായമാണ് അപ്പിന്റെ പതി അപ്പ് വെള്ളമാണ് വരുണന്റെ സ്തുതി നോക്കാം ഗംഭീരമായിട്ടുള്ള സ്തുതിയാണ് ത്രാഹിമാം ത്രാഹിമാം ത്രൈലോക്യപാലക ത്രാഹിമാം ത്രാഹിമാം വിഷ്ണോ ജഗൽപദേ ത്രാഹിമാം ത്രാഹിമാം പൗലസ്ത്യനാശന ത്രാഹിമാം ത്രാഹിമാം രാമാരമാപതേ ആദികാലേ തവ മായാ ഗുണവശാൽ ഭൂതങ്ങളെ ഭവാൻ സൃഷ്ടിച്ചതു നേരം സ്ഥൂലങ്ങളായുള്ള പഞ്ചഭൂതങ്ങളെ കാലസ്വരൂപനാകും നിന്തിരുവടി സൃഷ്ടിച്ചിതേറ്റം ജഡസ്വഭാവങ്ങളായി കഷ്ടം അതാർക്കു നീക്കാവൂ തവ മതം പിന്നെ വിശേഷിച്ചതിലും ജഡത്വമായി തന്നെ ഭവാൻ പുനരെന്നെ നിർമ്മിച്ചതും മുന്നേ ഭവൻ നിയോഗസ്വഭാവത്തെയും അന്യതാ കർത്തും ആരുള്ളതു ശക്തരായി താമസോത്ഭൂതങ്ങളായുള്ള ഭൂതങ്ങൾ താമസശീലമായി തന്നെ വരൂ വിഭോ താമസമല്ലോ ജഡത്വമാകുന്നതും കാമലോപാധികളും താമസഗുണം മായാരഹിതനായി നിർഗുണനായ നീ മായാഗുണങ്ങളെ അംഗീകരിച്ചപ്പോൾ വൈരാജനാമവാനായി ചമഞ്ഞു ഭവാൻ
കാരണപൂരുഷനായി ഗുണാത്മാവുമായി. അപ്പോൾ വിരാട്ടിങ്കൽ നിന്നു ഗുണങ്ങളാൽ ഉൽപ്പന്നരായതു ദേവാദികൾ തഥാ തത്ര സത്വത്തിങ്കൽ നിന്നല്ലോ ദേവകൾ തദ്രജോഭൂതങ്ങളായി പ്രദേശാദികൾ. തത്തമോദ്ഭൂതനായി ഭൂതപതി താനും ഉത്തമ പുരുഷാരാമദയാനിധേ മായയാ ഛന്നനായി ലീലാ മനുഷ്യനായി മായാ ഗുണങ്ങളെ കൈക്കൊണ്ട നാരദം നിർഗുണനായി സദാചിദ്ഘനനായൊരു നിഷ്കളനായി നിരാകാരനായിങ്ങനെ മോക്ഷതനാം നിന്തിരുവടി തന്നെയും മൂർഖനാം ഞാൻ എങ്ങനെ അറിഞ്ഞിടുന്നു മൂർഖജനങ്ങൾക്കു സന്മാർഗപ്രാപകം. ഓർക്കിൽ പ്രഭൂണാം ഹിതം ദണ്ഡമായതും ദുഷ്ടപശൂനാം യഥാ ലഘുടം തഥാ ദുഷ്ടാനുശാസനം ധർമ്മം ഭവാദൃശം. ശ്രീരാമദേവം പരം ഭക്തവത്സലം കാരണപുരുഷം കാരുണ്യസാഗരം നാരായണം ശരണ്യം പുരുഷോത്തമം ശ്രീരാമമീശം ശരണം ഗതോസ്മി ഞാൻ. രാമചന്ദ്ര അഭയം ദേഹി മേ സന്തതം രാമ ലങ്കാമാർഗമാശുദദാമിതേ. ഇത്തം വണങ്ങി സ്തുതിച്ച വരുണനോടുത്തമ പുരുഷൻ താനും അരുൾ ചെയ്തു. ബാണം മതീയം അമോഘം അതിന്നിഹ വേണമൊരു ലക്ഷ്യം എന്തതിന്നുള്ളതും വാട്ടമില്ലാതൊരു ലക്ഷ്യം അതിന്നു നീ കാട്ടിത്തരേണമെനിക്കു വാരാന്നിധേ. അർണവനാഥനും ചൊല്ലിനാനേരം അന്യൂന കാരുണ്യ സിന്ധോ ജഗൽപതേ ഉത്തരസ്യാം ദിശി മത്തീരഭൂതലേ ചിത്രദ്യുമകുല്യദേശം സുഭിക്ഷതം തത്ര പാപാത്മാക്കളുണ്ടു നിശാചരരെത്രയും പാരം ഉപദ്രവിച്ചിടുവോർ വേഗാൽ അവിടെ കയക്കമാണം തവ ലോകോപകാരകമാം അതു നിർണയം. രാമനും ബാണമയച്ചാലതു നേരം ആമയം തേടിയിടും ആ ഭീരമണ്ഡലമെല്ലാം ഒടുക്കി വേഗേന ബാണം പോന്നുമെല്ലവേ തുണീരവും കുക്കിതാതറാൽ ആ ഭീരമണ്ഡലമൊക്കെ നശിക്കയാൽ ശോഭനമായി വന്നു തൽപ്രദേശം തഥാ തൽക്കൂലദേശവും അന്നു തൊട്ടെത്രയും മുഖ്യ ജനപദമായി വന്നിതെപ്പോഴും. സാഗരം ചൊല്ലിനാൻ സാദരമന്നേരം ആകുലമെന്നിയേ മജ്ജലേ സത്വരം സേതുബന്ധിക്ക നളനാം കവിവരൻ ഏതുമവനൊരു ദണ്ഡമുണ്ടായി വര വിശ്വകർമാവിൻ മകൻ അവനാകയാൽ വിശ്വശില്പക്രിയാ തൽപരനെത്രയും വിശ്വദുരിതാപഹാരിണിയായി തവ വിശ്വമെല്ലാം നിറഞ്ഞിടുന്ന കീർത്തിയും വർദ്ധിക്കും എന്നു പറഞ്ഞു തൊഴുതുടൻ അബ്ധിയും മെല്ലേ മറഞ്ഞരുളിയിടിനാൻ. സന്തുഷ്ടനായൊരു രാമചന്ദ്രൻ തഥാ ചിന്തിച്ചു സുഗ്രീവ ലക്ഷ്മണന്മാരോടും പ്രാജ്ഞനായിടും നളനെ വിളിച്ചുടൻ ആജ്ഞയെ ചെയ്തിതു സേതു സംബന്ധനേ. തൽക്ഷണേ മർക്കടമുഖ്യനാകും നളൻ പുഷ്കരനേത്രനെ വന്ദിച്ചു സത്വരം പർവ്വത തുല്യ ശരീരികളാകിയ ദുർവാര വീര്യമയന്ന കവികളും സർവദിക്കിങ്കലം നിന്നു സരബസം പർവ്വത പാഷാണ പാദഭജാലങ്ങൾ കൊണ്ടുവരുന്നവ വാങ്ങിത്തെരുതരെ കുണ്ടവീണം പടുത്തു തുടങ്ങിനാൻ. നേരെ സതയോജനായതമായുടൻ ഈരഞ്ചു യോജന വിസ്താരമാ വണ്ണം ഇത്തം പടുത്തു തുടങ്ങും വിധൗ രാമഭദ്രനാം ദാശരഥി ജഗദീശ്വരൻ
വ്യോമകേശം പരമേശ്വരം ശങ്കരം രാമേശ്വരം എന്ന നാമം അരുൾ ചെയ്തു ശോഭനമായ മുഹൂർത്തേന സംസ്ഥാപ്യ പാപഹരായ ത്രിലോകഹിതാർത്ഥമായി പൂജിച്ചു വന്ദിച്ചു ഭക്ത്യ നമസ്കൃത്യ രാജീവലോചനേവമരുൾ ചെയ്തു രാമേശ്വര മഹിമ. യാതൊരു മർത്യനിവിടെ വന്നാതരാൽ സേതുബന്ധം കണ്ടു രാമേശ്വരനെയും ഭക്ത്യാപജിക്കുന്നിതപ്പോളവൻ ബ്രഹ്മഹത്യാദി പാപങ്ങളോടു വേർപെട്ട് അതിശുദ്ധനായി വന്നുകൂടും നമാനുഗ്രഹൽ മുക്തിയും വന്നിടുമില്ലൊരു സംശയം സേതുബന്ധത്തിങ്കൽ മജ്ജനവും ചെയ്തു ഭൂദേശനാകിയ രാമേശ്വരനെയും കണ്ടു വണങ്ങി പുറപ്പെട്ടു ശുദ്ധനായി കുണ്ടത കൈവിട്ടു വാരാണസി പുക്കു ഗംഗയിൽ സ്നാനവും ചെയ്തു ജിതശ്രമം ഗംഗാസലിലവും കൊണ്ടുവന്നാതരാൽ രാമേശ്വരൻ അഭിഷേകവും ചെയ്തത ശ്രീമത്സമുദ്രേ കളഞ്ഞു തൽ ഭാരവും മജ്ജനം ചെയ്യുന്ന മർത്യൻ എന്നോടു സായുജ്യം വരും അതിനില്ലൊരു സംശയം എന്നരുൾ ചെയ്തിതു രാമൻ തിരുവടി നന്നായി തൊഴുതു സേവിച്ചിതെല്ലാവരും വിശ്വകർമാത്മജനം നളനും പിന്നെ വിശ്വാസമോടു പടുത്തു തുടങ്ങിനാൻ വിദ്രുതം അദ്രിപാഷാണ തരുക്കളാൽ അതിനെ തീർന്നു പതിനാലു യോജന തീർന്നിതിരുപതു യോജന പിറ്റേന്നാൾ മൂന്നാം ദിനം ഇരുപത്തൊന്നു യോജന നാലാം ദിനം ഇരുപത്തിരണ്ടായതുപോലെ ഇരുപത്തുമൂന്നും അഞ്ചാം ദിനം അഞ്ചുനാൾ കൊണ്ടു ശതയോജനായതം ചഞ്ചലമെന്നിയെ തീർന്നോരനന്തരം സേതുവിന്മേലെ നടന്നു കവികളും ആതങ്കഹീനം കടന്നു തുടങ്ങിനാർ മാരുതി കണ്ടേ സുമിത്രാതനയനും മാരുതി കണ്ടേ കരേറി രഘൂത്തമൻ താരേയ കണ്ടേ സുമിത്രാതനയനും ആരുഹ്യ ചെന്നു സുബേലാചലമുകളേറിനാർ വാനരസേനയോടും ദ്രുതം ലങ്കാപുര ആലോകനാശയാ രാഘവൻ ശങ്കാവിഹീനം സുബേലാചലോപരി സംപ്രാപ്യ നോക്കിയ നേരത്തു കണ്ടിതു ജംഭാരിതൻ പുരിക്കൊത്ത ലങ്കാപുരം സ്വർണമയ ധ്വജപ്രാകാര തോരണപൂർണ മനോഹരം പ്രാസാദ സങ്കുലം കൈലാസ ശൈലേന്ദ്ര സന്നിപ ഗോപുരജാല പരിക ശതഗ്നി സമന്വിതം പ്രാസാദമൂർധ്നി വിസ്തീർണദേശേ മുദാ വാസവതുല്യപ്രഭാവേന രാവണൻ രത്നസിംഹാസനേ മന്ത്രിഭിസ്സങ്കുലേ രത്നദണ്ഡാദപത്രൈർ ഉപശോഭിതേ ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും ബാലതരുണിമാരെ കൊണ്ടുവീച്ചു നീലശൈലാഭം ദശകിരീടോജ്വലം നീലമേഘോപമം കണ്ടു രഘുത്തമൻ വിസ്മയം കൈക്കൊണ്ടു മാനിച്ചു മാനസേ സസ്മിതം വാനരന്മാരോടു ചൊല്ലിനാൻ മുന്നേ നിബദ്ധനായോരു സുഗാസുരൻ തന്നെ വിരവോടയക്കമണിയാതെ ചെന്നു ദശഗ്രീവനോടു വൃത്താന്തങ്ങൾ ഒന്നൊഴിയാതെ അറിയിക്ക വൈകാതെ എന്നരുൾ ചെയ്തതു കേട്ടു തൊഴുതവൻ ചെന്നു ദശാനനൻ തന്നെ വണങ്ങിനാൻ രാവണസുഖ സംവാദം. പങ്ക്തിമുഖനും അവനോട് ചോദിച്ചാൻ എന്തു നീ വൈകുവാൻ കാരണം ചൊല്ലടോ വാനരേന്ദ്രന്മാരറിഞ്ഞു പിടിച്ച് അഭിമാനവിരോധം വരുത്തിയാരോ തവ ക്ഷീണഭാവം കലർന്നിടുവാൻ കാരണം മനസേ ഖേദം കളഞ്ഞു ചൊല്ലിയിടടോ രാത്രിഞ്ചരേന്ദ്രോക്തി കേട്ടു സുഖൻ പരമാർത്ഥം ദശാനനോടു ചൊല്ലിയിടിനാൻ
രാക്ഷസരാജപ്രവരാജയ ജയ മോക്ഷോപദേശമാർഗേണ ചൊല്ലിടുവൻ സിന്ധു തന്നുത്തര തീരോപരി ചെന്നൊരന്തരമെന്നിയേ ഞാൻ തവ വാക്യങ്ങൾ ചൊന്ന നേരത്തവരെന്നെ പിടിച്ചുടൻ കൊന്നു കളവാൻ തുടങ്ങും ദശാന്തരെ രാമ രാമ പ്രഭോ പാഹി പാഹിതി ഞാൻ ആമയം പുണ്ടു കരഞ്ഞ നാദം കേട്ടു ദൂതൻ അവദ്യൻ അയപ്പിൻ അയപ്പിൻ എന്നാദരവോടരുൾ ചെയ്തു ദയാപരൻ വാനരന്മാരുമയച്ചാർ അതുകൊണ്ടു ഞാനും ഭയം തീർന്നു നീളേ നടന്നുടൻ വാനര സൈന്യമെല്ലാം കണ്ടുപോന്നിതു മാനവ വീരൻ അനുജ്ഞയാ സാദരം പിന്നെ രഘൂത്തമനെന്നോടു ചൊല്ലിനാൻ ചെന്നു നീ രാവണൻ തന്നോടു ചൊല്ലുക സീതയെ നൽകിയിടുകൊന്നുകിൽ അല്ലായെങ്കിൽ ഏതുമേ വൈകാതെ യുദ്ധം തുടങ്ങുക രണ്ടിലും ഒന്നുഴറി ചെയ്തുകൊള്ളണം രണ്ടും കണക്കെനിക്കെന്നു പറയണം എന്തു ബലം കൊണ്ടു സീതയെ കട്ടുകൊണ്ടന്തനായി പോയി വന്നിരുന്നു കൊണ്ടു ഭവാൻ പോരും അതിനു ബലമെങ്കിൽ എന്നോട് പോരിനായി കൊണ്ടു പുറപ്പെടുക സുനി ലങ്കാപുരവും നിശാചരസേനയും ശങ്കാവിഹീനം ശരങ്ങളെ കൊണ്ടു ഞാൻ ഒക്കെ പൊടിപെടുത്തെന്നുള്ളിൽ വന്നിങ്ങു പുക്കൊരു രോഷവും ആശു തീർത്തിയിടുവൻ നത്തഞ്ചരകുലശ്രേഷ്ഠൻ ഭവാൻ ഒരു ശക്തനെന്നാകിൽ പുറപ്പെടുക സുനീ എന്നരുളി ചെയ്തിരുന്നരുളിടിനാൻ നിന്നുട സോദരൻ തന്നോടുകൂടവേ സുഗ്രീവ ലക്ഷ്മണന്മാരോടുമൊന്നിച്ചു നിഗ്രഹിപ്പാനായി ഭവന്തം രണാംഗണേ കണ്ടുകൊണ്ടാലും അസംഖ്യം ബലം ദശകണ്ഠപ്രഭോ കവിപുങ്കവപാലിതം പർവ്വത സന്നിപന്മാരായ വാനരർ ഉരുവികുലുങ്ങവേ ഗർജനവും ചെയ്തു സർവലോകങ്ങളും ഭസ്മമാക്കിയിടുവൻ സർവലോകങ്ങളും ഭസ്മമാക്കിയിടുവാൻ ഗർവം കലർന്നു നിൽക്കുന്നിതു നിർഭയം സംഖ്യയുമാർക്കും ഗണിക്കാവതല്ലിഹ സംഖ്യാവതാംബരനായ കുമാരനും ഹുങ്കാരമേറിയ വാനരസേനയിൽ സംഘപ്രധാനന്മാരെ കേട്ടുകൊള്ളുക ലങ്കാപുരത്തെയും നോക്കി നോക്കി ദ്രുതം ശങ്കാവിഹീനമലറി നിൽക്കുന്നവർ നൂറായിരം പടയോടും റിബുക്കള നീറാക്കുവാൻ ഉഴറ്റോടെ വാൽ പൊങ്ങിച്ചു കാനനും പേടിച്ചു മണ്ടും അവനോട് നീലനാം സേനാപതി വന്നിനന്ദനൻ അംഗദനാകും ഇളയ രാജാവതിനങ്ങേത് പത്മകിഞ്ചൽക സമപ്രഭൻ വാൽ കൊണ്ടു ഭൂമിയിൽ തച്ചു തച്ചങ്ങനെ ബാലിതൻ നന്ദനൻ അദ്രിശൃംഗോപമൻ തൽപാർശ്വസീമണി നിൽക്കുന്നതു വാതജൻ തൊൽപുത്രഘാതകൻ രാമചന്ദ്രപ്രിയൻ സുഗ്രീവനോടു പറഞ്ഞു നിൽക്കുന്നവൻ ഉഗ്രനാം ശ്വേതൻ രജത സമപ്രഭൻ രമ്പൻ അങ്ങേതവൻ മുമ്പിൽ നിൽക്കുന്നവൻ വമ്പനായുള്ള ശരഭൻ മഹാബലൻ മൈന്ദൻ അങ്ങേതവൻ തമ്പി വിവിധനും വൃന്ദാരക വൈദ്യനന്ദനന്മാരല്ലോ സേതുകർത്താവാം നളൻ അതിനങ്ങേത് ബോധമേറും വിശ്വകർമാവു തന്മകൻ താരൻ പനസൻ കുമുദൻ വിനതനും വീരൻ വൃഷഭൻ വികടൻ വിശാലനും മാരുതിതൻ പിതാവാകിയ കേസരി ശൂരനായിടും പ്രമാദി ശതബലി സാരനാം ജാമ്പവാനും വേഗദർശിയും വീരൻ ഗജനും ഗവയംഗവാക്ഷനും ശൂരൻ ദതിമുഖൻ ജ്യോതിർമുഖൻ അതിഘോരൻ സുമുഖനും ദുർമുഖൻ ഗോമുഖൻ ഇത്യാദി വാനരനായകന്മാരെ ഞാൻ പ്രത്യേകമിങ്ങനെ ചൊല്ലുന്നതും പ്രഭോ ഇത്തരം വാനരനായകന്മാർ 67 കോടിയുണ്ടുള്ളതറിഞ്ഞാലും
ഉള്ളം തെളിഞ്ഞു പോർക്കായി ഇരുപത്തൊന്നു വെള്ളം പടയുമുണ്ടുള്ളതവർക്കെല്ലാം ദേവാരികളെ ഒടുക്കുവാനായി വന്ന ദേവാംശ സംഭവന്മാർ ഇവരേവരും ശ്രീരാമദേവനും മനുഷ്യനല്ല ആദിനാരായണനാം പരൻ പുരുഷോത്തമൻ സീതയാകുന്നതു യോഗമായ ദേവി സോദരൻ ലക്ഷ്മണനായ അനന്തനും ലോകമാതാവും പിതാവും ജനകജാരാഘവന്മാരെന്നറിക വഴിപോലെ വൈരമവരോടു സംഭവിച്ചിടുവാൻ കാരണമെന്തെന്നതോർക്ക നീ മാനസേ. സുഗൻ രാവണന് കൊടുക്കുന്ന ഉപദേശം. പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശുഭവിക്കുമെല്ലാവനും പഞ്ചപഞ്ചാത്മക തത്വങ്ങളെ കൊണ്ടു സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായി തൊന്മാംസമേതോസ്തി മൂത്രമലങ്ങളാൽ സമ്മേളിതം അതിദുർഗന്ധമെത്രയും ഞാൻ എന്ന ഭാവമതിങ്കലുണ്ടായി വരും ജ്ഞാനമില്ലാതെ ജനങ്ങൾക്കതോർക്ക നീ ഹന്ത ജഡാത്മകമായ കായത്തിങ്കൽ എന്തൊരാസ്ഥ ഭവിക്കുന്നതും ധീമതാം യാതൊന്നു മൂലമായി ബ്രഹ്മഹത്യാദിയാം പാദഗൗഗങ്ങൾ കൃതങ്ങളാകുന്നതും ഭോഗഭോക്താവായ ദേഹം ക്ഷണം കൊണ്ടു രോഗാദിമൂലമായി സമ്പതിക്കും ദൃഢം പുണ്യപാപങ്ങളോടും ചേർന്നു ജീവനും വന്നുകൂടുന്നു സുഖദുഃഖ ബന്ധനം ദേഹത്തെ ഞാനെന്നു കൽപ്പിച്ചു കർമ്മങ്ങൾ മോഹത്തിനാൽ അവശത്വേന ചെയ്യുന്നു ജന്മ മരണങ്ങളും അതുമൂലമായി സമ്മോഹിതന്മാർക്കു വന്നു ഭവിക്കുന്നു ശോകജരാമരണാദികൾ നീക്കുവാൻ ആകയാൽ ദേഹാഭിമാനം കളക നീ ആത്മാവു നിർമ്മലൻ അവ്യയൻ അദ്വയൻ ആത്മാനമാത്മനാ കണ്ടു തെളിക നീ ആത്മാവിനെ സ്മരിച്ചിടുക സന്തതം ആത്മനി തന്നെ ലയിക്ക നീ കേവലം പുത്രധാരാർത്ഥ ഗൃഹാദി വസ്തുക്കളിൽ ശക്തി കളഞ്ഞു വിരക്തനായി വാഴുക സൂകരാശ്വാദി ദേഹങ്ങളിലാകിലും ഭോഗം നരകാദികളിലുമുണ്ടല്ലോ ദേഹം വിവേകാഢ്യമായതും പ്രാപിച്ചിതാഹന്ത പിന്നെ ദ്വിജത്വവും വന്നിതു കർമ്മഭൂവാം അത്ര ഭാരതഖണ്ഡത്തിൽ നിർമ്മലം ബ്രഹ്മജന്മം ഭവിച്ചിടിനാൽ പിന്നെ ഉണ്ടാകുമോ ഭോഗത്തിൽ ആഗ്രഹം ധന്യനായുള്ളവനോർക്ക മഹാമതേ പൗലസ്ത്യപുത്രനാം ബ്രാഹ്മണാഢ്യൻഭവാൻ ത്രൈലോക്യസമ്മതൻ ഘോര തപോധനൻ എന്നിരിക്കെ പുനരജ്ഞാനിയെപ്പോലെ പിന്നെയും ഭോഗാഭിലാഷമെന്തിങ്ങനെ ഇന്നു തുടങ്ങി സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മാനസേ രാമനെ തന്നെ സമാശ്രയിച്ചിടുക രാമനാകുന്നതാത്മാ പരനദ്വയൻ സീതയെ രാമനു കൊണ്ടു കൊടുത്തു നീ സീതയെ രാമനു കൊണ്ട കൊടുത്തു തൽപാദപത്മാനുചരനായി ഭവിക്ക നീ സർവപാപങ്ങളിൽ നിന്നു വിമുക്തനായി ദിവ്യമാം വിഷ്ണുലോകം ഗമിക്കായി വരും അല്ലായെങ്കിൽ ആശു കീഴ്പോട്ടു കീഴ്പോട്ടു പോയി ചെല്ലും നരകത്തിൽ ഇല്ലൊരു സംശയം നല്ലതത്രേ ഞാൻ നിനക്കു പറഞ്ഞതു നല്ല ജനത്തോടു ചോദിച്ചു കൊൾകടോ രാമ രാമേതി രാമേതി ജപിച്ചു കൊണ്ടാമയം വേറിട്ടു സാധിക്യ മോക്ഷവും സത്സംഗമത്തോടു രാമചന്ദ്രം ഭക്തവത്സലം ലോകശരണ്യം ശരണദം ദേവം മരതകാന്തികാന്തം രമാസേവിതം ചാപബാണായുധം രാഘവം സുഗ്രീവസേവിതം ലക്ഷ്മണ സംയുതം രക്ഷാനിപുണം വിഭീഷണ സേവിതം ഭക്ത്യാ നിരന്തരം ധ്യാനിച്ചു കൊൾകിലോ മുക്തി വന്നീടും അതിനില്ല സംശയം ഇത്തം സുഖവാക്യം അജ്ഞാനനാശനം
ശ്രുത്വാദശാസ്യനും ക്രോധതാമ്രാക്ഷനായി ദഗ്ധനായി പോകും സുഖനിന്നു തോന്നുമാർ അത്യന്തരോഷേണ നോക്കിയുര ചെയ്താൻ ഭൃത്യനായുള്ള നീ ആചാര്യനെ പോലെ നിസ്ത്രപം ശിക്ഷ ചൊൽവാൻ എന്തു കാരണം പണ്ടു നീ ചെയ്തോരുപകാരമോർക്കയാലുണ്ടു കാരുണ്യം എനിക്ക് അതുകൊണ്ടു ഞാൻ ഇന്നു കൊല്ലുന്നതില്ലെന്നു കൽപ്പിച്ചിതൻ മുന്നിൽ നിന്നാശു മറയത്തുപോക നീ കേട്ടാൽ പൊറുക്കരുതാതൊരു വാക്കുകൾ കേട്ടു പൊറുപ്പാൻ ക്ഷമയുമെനിക്കില്ല എന്നുടെ മുമ്പിൽ നീ കാൽക്ഷണം നിൽക്കിലോ വന്നുകൂടും മരണം നിനക്കിന്നുമേ എന്നതു കേട്ടു പേടിച്ചു വിറച്ചവൻ ചെന്നു തൻ മന്ദിരം പുക്കിരുന്നിടിനാൻ അശുകന്റെ പൂർവ വൃത്താന്തം ചരിത്രം പറയുന്നു. നാരായണ ബ്രാഹ്മണശ്രേഷ്ഠൻ പുരാശുകൻ നിർമ്മലൻ ബ്രാഹ്മണ്യവും പരിപാലിച്ചു സന്തതം കാനനത്തിങ്കൽ വാനപ്രസ്ഥനായി മഹാജ്ഞാനികളിൽ പ്രധാനിത്വവും കൈക്കൊണ്ടു ദേവകൾക്ക് അഭ്യുദയാർത്ഥമായി നിത്യവും ദേവാരികൾക്കു വിനാശത്തിനായിക്കൊണ്ടും യാഗാദി കർമ്മങ്ങൾ ചെയ്തു മേവീടിനാൻ യോഗം ധരിച്ചു പരബ്രഹ്മനിഷ്ഠയാ വൃന്ദാരകാഭ്യുദയാർത്ഥിയായി രാക്ഷസനിന്ദാപരനായി മരുവും ദശാന്തരെ നിർജ്ജര വൈരികുലശ്രേഷ്ഠനാകിയ വജ്രദംഷ്ട്രൻ മഹാദുഷ്ടനിശാചരൻ എന്തോന്നു നല്ലു ശുഖ അപകാരത്തിനെന്നന്തരവും പാർത്തു പാർത്തിരിക്കും വിതൗ കുംഭോദ്ഭവനാമകസ്ത്യൻ സുഖാശ്രമേ സംപ്രാപ്തനായാൻ ഒരു ദിവസം ബലാൽ സംപൂജിതനാമകസ്ത്യ തപോധനൻ സംഭോജനാർത്ഥം നിമന്ത്രിതനാകയാൽ സ്നാതും ഗതേ മുനൗ കുംഭോദ്ഭവേ തദ യാതുധാനാധിപൻ വജ്രദംഷ്ട്രാസുരൻ ചെന്നാൻ അഗസ്ത്യരൂപം ധരിച്ചന്തരാ ചൊന്നാൻ സുഖനോടു മന്ദഹാസന്വിതം ഒട്ടുനാളുണ്ടു മാംസം കൂട്ടിയുണ്ടിട്ടു മൃഷ്ടമായുണ്ണീണമിന്നു നമുക്കിടു ചാകമാംസം വേണമല്ലോ കറിമമ ത്യാഗിയല്ലോ ഭവാൻ ബ്രാഹ്മണ സത്തമൻ എന്നളവേ ശുകൻ പത്നിയോടും തഥാ ചൊന്നാൻ അതങ്ങനെ എന്നവളും ചൊന്നാൾ മധ്യേ ശുഖപത്നി വേഷം ധരിച്ചവൻ ചിത്തമോഹം വളർത്തിയിടിനാൻ മായയ മർത്യമാംസം വിളമ്പിക്കൊടുത്തൻപോടു തത്രൈവ വജ്രദംഷ്ടൻ മറഞ്ഞിടിനാൻ മർത്യമാംസം കണ്ടു മൈത്രാവരുണിയും ക്രുദ്ധനായി ക്ഷിപ്രം ശുഖനെ ശപിച്ചിതു മർത്യരെ ഭക്ഷിച്ചു രാക്ഷസനായിനി പൃഥ്വിയിൽ വാഴുക മത്തപോ വൈഭവാൽ ഇത്തം ശപിച്ചതു കേട്ടു ശുകൻ താനും എത്രയും ചിത്രമിതെന്തൊരു കാരണം മാംസോത്തരം ഭുജിക്കേണമെനിക്കെന്നോ ശാസന ചെയ്തതും മറ്റാരുമല്ലല്ലോ പിന്നെ അതിനു കോപിച്ചു ശപിച്ചതും എന്നുടെ ദുഷ്കർമ്മമെന്നേ പറയാവൂ ചൊല്ലു ചൊല്ലെന്തു പറഞ്ഞു നീ പറഞ്ഞതു നീ സഖേ നല്ല വൃത്താന്തമിതെന്നോടു ചൊല്ലണം എന്നതു കേട്ടു ശുകനും അഗസ്ത്യനോടന്നേരമാശു സത്യം പറഞ്ഞിടിനാൻ മജ്ജനത്തിനെഴും നള്ളിയ ശേഷം ഇതിജ്ജനത്തോടു വീണ്ടും വന്നരുൾ ചെയ്തു വ്യഞ്ജനം മാംസ സമന്വിതം വേണമെന്നഞ്ചസ ഞാൻ അതു കേട്ടിതു ചെയ്തതും ഇത്തം സുഖോക്തികൾ കേട്ടോരഗസ്ത്യനും ചിത്തേ മുഹൂർത്തം വിചാരിച്ചരുളിനാൻ വൃത്താന്തമുൾക്കാമ്പുകൊണ്ടു കണ്ടോരളവുൾത്താപമോടരുൾ ചെയ്താൻ അഗസ്ത്യനും വഞ്ചിതന്മാരായി വയമ്പത യാമിനി സഞ്ചാരികളിതു ചെയ്തതു നിർണയം ഞാനുമതിമൂഢനായി ചമഞ്ഞേൻ ബലാൽ
ഊനം വരാ വിധി തന്മതമെന്നുമേ മിഥ്യയായി വന്നുകൂടാ മമ ഭാഷിതം സത്യപ്രധാനനല്ലോ നീയുമാകയാൽ നല്ലതു വന്നുകൂടും മേലിൽ നിർണയം കല്യാണമായി ശാപമോക്ഷവും നൽകുവൻ ശ്രീരാമപത്നിയെ രാവണൻ കൊണ്ടുപോയി ആ രാമസീമനി വച്ചുകൊള്ളും ദൃഢം രാവണഭൃത്യനായി നീയും വരും ചിരം കേവലം നീ അവനിഷ്ടനായും വരും രാഘവൻ വാനരസേനയുമായി ചെന്നൊരാകുലമെന്നിയേ ലങ്കാപുരാന്തികെ നാലു പുറവും വളഞ്ഞിരിക്കുന്നൊരു കാലം അവസ്ഥയറിഞ്ഞു വന്നിടുവാൻ നിന്നെ അയക്കും ദശാനനൻ അന്നു നീ ചെന്നു വണങ്ങുക രാമനിസ്സാദരം പിന്നെ വിശേഷങ്ങളൊന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോടു ചൊല്ലുക രാവണൻ ആത്മതത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും പുനരാശു നീ രാക്ഷസഭാവമശേഷമുപേക്ഷിച്ചു സാക്ഷാൽ ദ്വിജത്വവും വന്നുകൂടും ദൃഢം ഇത്തം അനുഗ്രഹിച്ചു കലശോത്ഭവൻ സത്യം തപോധനവാക്യം മനോഹരം. രാവണന്റെ മുത്തശ്ശൻ, അമ്മയുടെ അച്ഛൻ മാല്യവാൻ രാവണനെ ഉപദേശിക്കുന്ന വാക്യമാണ് മാല്യവാന്റെ വാക്യം. സാരനായോരു സുഖൻ പോയി അനന്തരം ഘോരനാം രാവണൻ വാഴുന്ന മന്ദിരെ വന്നിതു രാവണ മാതാവു തൻ പിതാ ഖിന്നനായി രാവണനെ കണ്ടു ചൊല്ലുവാൻ സൽക്കാരവും കുശല പ്രശ്നവും ചെയ്തു രക്ഷോവരനും ഇരുത്തിയതോചിതം കൈകസീതാതൻ മതിമാൻ വിനീതിമാൻ കൈകസീനന്ദനൻ തന്നോടു ചൊല്ലിനാൻ ചൊല്ലുവൻ ഞാൻ തവ നല്ലതു പിന്നെ നീയെല്ലാം നിനക്കൊത്തവണ്ണം അനുഷ്ഠിക്ക ദുർനിമിത്തങ്ങൾ ഈ ജാനകി ലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ടു കാണുന്നു കണ്ടീലയോ നാശഹേതുക്കളായി ദശ കണ്ട പ്രഭോ നീ നിരൂപിക്ക മാനസേ ദാരുണമായി ഇടിവെട്ടുന്നി തന്മഹം ചോരയും പെയ്യുന്നി ദുഷ്ണമായത്രയും ദേവലിംഗങ്ങൾ ഇളകി വിയർക്കുന്നു ദേവിയാം കാളിയും ഘോരദംഷ്ട്രാൻവിതം നോക്കുന്ന ദിക്കിൽ ചിരിച്ചു കാണാകുന്നു ഗോക്കളിൽ നിന്നു കരങ്ങൾ ജനിക്കുന്നു മൂഷികൻ മാർജാരനോട് പിണങ്ങുന്നു രോഷാൽ നകുലങ്ങളോടും അവണ്ണമേ പന്നകജാലം ഗരുഡനോടും തഥാ നിന്നെതിർത്തിയിടാൻ തുടങ്ങുന്നു നിശ്ചയം മുണ്ടനായേറ്റം കരാള വികടനായി വർണ്ണവും പിങ്കല കൃഷ്ണമായി സന്തതം കാലനെയുണ്ടു കാണുന്നിതെല്ലാടവും കാലമാപത്തിനുള്ളോ നിതു നിർണയം ഇത്തരം ദുർനിമിത്തങ്ങൾ ഉണ്ടായതിനത്രൈവ ശാന്തിയെ ചെയ്തു കൊള്ളേണമേ വംശത്തെ രക്ഷിച്ചു കൊള്ളുവാനേതുമേ സംശയമെന്നിയേ സീതയെ കൊണ്ടുപോയി രാമപാതെ വച്ചു വന്ദിക്ക വൈകാതെ രാമനാകുന്നതു വിഷ്ണു നാരായണൻ വിദ്വേഷമെല്ലാം ത്യജിച്ചു ഭജിച്ചു കൊള്ളദ്വയനാം പരമാത്മാനമവ്യയം ശ്രീരാമപാദപോതം കൊണ്ടു സംസാരവാരിധിയെ കടക്കുന്നിതു യോഗികൾ ഭക്തി കൊണ്ട് അന്ധക്കരണവും ശുദ്ധമായി മുക്തിയെ ജ്ഞാനികൾ സിദ്ധിച്ചുകൊള്ളുന്നു ദുഷ്ടനാം നീയും വിശുദ്ധനാം ഭക്തി കൊണ്ടൊട്ടുമേ കാലം കളയാതെ കണ്ടു നീ രാക്ഷസ വംശത്തെ രക്ഷിച്ചുകൊള്ളുക സാക്ഷാൽ മുകുന്ദനെ സേവിച്ചുകൊള്ളുക സത്യമത്രേ ഞാൻ പറഞ്ഞതു കേവലം പത്യം നിനക്കിതു ചിന്തിക്ക മാനസേ സാന്ത്വനപൂർവം ദശമുഖൻ തന്നോടു ശാന്തനാം മാല്യവാൻ വംശരക്ഷാർത്ഥമായി ചൊന്നതു കേട്ടു പുറാഞ്ഞു ദശമുഖൻ
പിന്നെയും ബാല്യവാൻ തന്നോടു ചൊല്ലിനാൻ, മാനവനായ കൃപണനാം രാമനെ മാനസി മാനിപ്പതിനെന്തു കാരണം, മർക്കടാലംബനം നല്ല സാമർത്ഥ്യമെന്നുൾ കാമ്പിലോർക്കുന്നവൻ ജളനെത്രയും. രാമൻ നിയോഗിക്കയാൽ വന്നിതെന്നോടു സാമപൂർവം പറഞ്ഞു ഭവാൻ നിർണയം. നേരത്തെ പോയാലും ഇനി വേണ്ടുന്ന നാൾ ചാരത്തു ചൊല്ലിവിടുന്നുണ്ടു നിർണയം. വൃദ്ധൻ ഭവാൻ അതിസ്നിഗ്ധനാം മിത്രം, ഇത്യുക്തികൾ കേട്ടാൽ പൊറുത്തുകൂടാ ദൃഢം. ഇത്തം പറഞ്ഞ മാത്യന്മാരുമായി ദശഭക്തനും പ്രസാദമൂർദ്ധനി കരേറിനാൻ. മുത്തശ്ശനെ ഒളിച്ചുവിട്ടു. യുദ്ധ ആരംഭം കുറച്ച് വായിക്കാം. ഓം നാരായണ. വാനരസേനയും കണ്ടകമേ ബഹുമാനവും കൈക്കൊണ്ടിരിക്കും ദശാന്തരെ, യുദ്ധത്തിനായി രജനീചര വീരരെ സത്വരം തത്ര ഭരുത്തി വാഴും വിധൗ. രാവണനെ കണ്ടു കോപിച്ചു രാഘവദേവനും, സൗമിത്രിയോടു വിൽവാങ്ങിനാൻ. പത്തു കിരീടവും കൈകൾ ഇരുപതും വൃത്രനോടൊത്ത ശരീരവും ശൗര്യവും, പത്തു കിരീടങ്ങളും കുടയും നിമിഷാർദ്ധേന ഖണ്ഡിച്ച നേരത്തു രാവണൻ നാണിച്ചു താഴത്തിറങ്ങി ഭയം കൊണ്ടു ബാണത്തെ നോക്കി നോക്കി ചരിച്ചിടിനാൻ. മുഖ്യ പ്രഹസ്ത പ്രമുഖ പ്രവരന്മാരൊക്കവേ വന്നു തൊഴുതോരനന്തരം. യുദ്ധമേറ്റിടുവിൻ കോട്ടയിൽ പുക്കടച്ചത്യന്ത വിദ്യ വസിക്കയില്ലത്ര നാം. ഭേരി മൃദംഗടക്കാപണവാനക ദാരുണ ഗോമുഖാദ്യങ്ങൾ വാദ്യങ്ങളും വാരണാശ്വോഷ്ട്ര ഖരഹരിശാർദൂല സൈരിപസ്യന്തന മുഖ്യ യാനങ്ങളിൽ ഗഡ്ഗശൂലേഷു ചാപപ്രഭാ ചാപ പ്രാസതോമരമുൽഗരയഷ്ടി ശക്തി ചുരികാദികൾ ഹസ്തേ ധരിച്ചുകൊണ്ടസ്തഭീത്യ ജപം യുദ്ധസന്നദ്ധരായുദ്ധത ബുദ്ധിയോടബ്ധികൾ അദ്രികൾ ഉർവിയം തൽക്ഷണമുദ്ധൂതമായതു സത്യലോകത്തോളം. വജ്രഹസ്താശയിൽ പുക്കാൻ പ്രഹസ്തനും വജ്രദംഷ്ടൻ തഥാ ദക്ഷിണദിക്കിലും ദുശ്യവനാരിയാം മേഘനാഥൻ തഥാ പശ്ചിമഗോപുരദ്വാരി പുക്കീടിനാൻ. മിത്രവർഗ അമാത്യഭൃത്യജനത്തോടും ഉത്തരദ്വാരി പുക്കാൻ ദശഭക്തനും നീലനും സേനയും പൂർവദിഗോപുരേ ബാലിതനയനും ദക്ഷിണഗോപുരേ വായുതനയനും പശ്ചിമഗോപുരേ മായാമനുഷ്യനാമാദിനാരായണൻ മിത്രതനയ സൗമിത്രി വിഭീഷണ മിത്ര സംയുക്തനായി ഉത്തരദിക്കിലും. ഇത്തമുറപ്പിച്ചു രാഘവ രാവണ യുദ്ധം പ്രവൃത്തമായി വന്നു വിചിത്രമായി. ആയിരം കോടി മഹാകോടികളോടും ആയിരം അർബുദമായിരം ശംഖങ്ങൾ ആയിരം പുഷ്പങ്ങൾ ആയിരം കൽപ്പങ്ങൾ ആയിരം ലക്ഷങ്ങളായിരം ദണ്ഡങ്ങൾ ആയിരം ധൂളികൾ ആയിരം ആയിരം തോജാകര പ്രളയങ്ങൾ എന്നിങ്ങനെ സംഖ്യകളോടു കലർന്ന കവിബലം ലങ്കാപുരത്തെ വളഞ്ഞാരതിദ്രുതം. പൊട്ടിച്ചടർത്ത പാഷാണങ്ങളെ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും മുസലങ്ങളെ കൊണ്ടും ഉർവീരുഹം കൊണ്ടും ഉർവീധരം കൊണ്ടും സർവതോലങ്കാപുരം തകർത്തിടിനാർ. കോട്ടമതിലും കിടങ്ങും തകർത്തുടൻ കൂട്ടമിട്ടാർത്തു വിളിച്ചടുക്കുന്നേരം വൃഷ്ടി പോലെ ശരജാലം പൊഴിക്കയും വെട്ടുകൊണ്ടേറ്റു പിളർന്നു കിടക്കയും അസ്ത്രങ്ങൾ ശസ്ത്രങ്ങൾ ചക്രങ്ങൾ ശക്തികൾ അർദ്ധചന്ദ്രാകാരമായുള്ള പത്രികൾ ഖഡ്ഗങ്ങൾ ശൂലങ്ങൾ കുന്തങ്ങളീട്ടികൾ മുൽഗരപന്തികൾ ഭിന്തിപാലങ്ങളും തോമരദണ്ഡം മുസലങ്ങൾ മുഷ്ടികൾ ചാമീകര
പ്രഭകുണ്ട ശതഗ്നികൾ ഉഗ്രങ്ങളായ വജ്രങ്ങൾ ഇവ കൊണ്ട് നിഗ്രഹിച്ചിടിനാർ നക്തഞ്ചരീന്ദ്രരും ആർത്തിമുഴുത്തു ദശാസ്യൻ അവസ്ഥകൾ പേർത്തുമറിവതിനായ ചീടിനാൻ ശാർദൂലനാദിയാം രാത്രിഞ്ചരന്മാരെ രാത്രിയിൽ ചെന്നാരവരും കവികളായി മർക്കടേന്ദ്രന്മാരറിഞ്ഞു പിടിച്ചടിച്ചുൽക്കടരോഷേണ കൊൽവാൻ തുടങ്ങുമ്പോൾ ആർത്തനാദം കേട്ടു രാഘവനും കരുണാർദ്രബുദ്ധ്യാ കൊടുത്താൻ അഭയം ദ്രുതം ചെന്നവരും സുഖസാരണരെ പോലെ ചൊന്നതു കേട്ടു വിഷാദേന രാവണൻ മന്ത്രിച്ചുടൻ വിദ്യുജ്ജിഹ്വനുമായി ദശകന്ധരൻ മൈഥിലി വാഴുമിടം പുക്കാൻ രാമശിരസ്സും ധനുസ്സും ഇതെന്നുടൻ വാമാക്ഷി മുന്നിലമ്മാറുവച്ചീടിനാൻ ആയോധനെ കൊന്നുകൊണ്ടുപോന്നേൻ എന്നുമായയാ നിർമ്മിച്ചു വച്ചതു കണ്ടപ്പോൾ സത്യമെന്നോർത്തു വിലാപിച്ചു മോഹിച്ചു മുഗ്ധാംഗി വീണു കിടക്കും ദശാന്തരെ വന്നൊരു ദൂതൻ വിരവോടു രാവണൻ തന്നെയും കൊണ്ടുപോ നീടിനാൻ അന്നേരം വൈദേഹി തന്നോടു ചൊന്നാൾ സരമയും ഖേദമശേഷമകലക്കളകനി എല്ലാം ചതിയെന്നു തേറിയിടുതൊക്കവേ നല്ലവണ്ണം വരും നാലു നാളുള്ളിൽ ഇങ്ങില്ലൊരു സംശയം കല്യാണ ദേവത വല്ലഭൻ കൊല്ലും ദശാസ്യനെ നിർണയം ഇത്തം സരമാസരസവാക്യം കേട്ടു ചിത്തം തെളിഞ്ഞിരും നീടിനാൾ സീതയും മംഗളദേവതാ വല്ലഭാജ്ഞാവശാൽ അംഗദൻ രാവണൻ തന്നോടു ചൊല്ലിനാൻ ഒന്നുകിൽ സീതയെ കൊണ്ടുവന്ന് എന്നുടെ മുന്നിലമ്മാറുവച്ചിടുക വൈകാതെ യുദ്ധത്തിനാശു പുറപ്പെടുകല്ലായെങ്കിൽ അത്തൽ പൂണ്ടുള്ളിൽ അടച്ചങ്ങിരിക്കലും രാക്ഷസസേനയും ലങ്കാനഗരവും രാക്ഷസരാജനം നിന്നോടുകൂടവേ സംഹരിച്ചിടുവൻ ബാണമേതെന്നുള്ള സിംഹനാദം കേട്ടതില്ലയോ രാവണ ജ്യാനാദഘോഷവും കേട്ടതല്ലേ ഭവാൻ നാണം നിനക്കേതുമില്ലയോ മാനസേ ഇത്തം അധിക്ഷേപവാക്കുകൾ കേട്ടതിക്രുദ്ധനായോരു രാത്രിഞ്ചരവീരനും വൃത്രാരിപുത്ര തനയനെ കൊൽകെന്നു നത്തഞ്ചരാധിപന്മാരോടു ചൊല്ലിനാൻ ചെന്നു പിടിച്ചാർ നിശാചരവീരരും കൊന്നു ചുഴറ്റിയെറിഞ്ഞാൻ കപീന്ദ്രനും പിന്നയ പ്രാസാദവും തകർത്തിടിനാൻ ഒന്നു കുതിച്ചങ്ങുയർന്നു വേഗേന പോയി മന്നവൻ തന്നെ തൊഴുതു വൃത്താന്തങ്ങൾ ഒന്നൊഴിയാതെ ഉണർത്തിനാൻ അംഗദൻ പിന്നെ സുഷേണൻ കുമുദൻ നളൻ ഗജൻ ധന്യൻ ഗവയൻ ഗവാക്ഷൻ മരുൾസുതൻ എന്നിവരാദിയാം വാനരവീരന്മാർ ചെന്നു ചുഴന്നു കിടങ്ങും നിരത്തിനാർ കല്ലും മലയും മരവും ധരിച്ചാശു നില്ലു നില്ലെന്നു പറഞ്ഞടുക്കും നേരം ബാണചാപങ്ങളും വാളും പരിചയും പ്രാണഭയം വരും വെൺമഴുകുന്തവും ദണ്ഡങ്ങളും മുസലങ്ങൾ ഗതകളും ഭിണ്ടിപാലങ്ങളും മുദ്ഗരജാലവും ചക്രങ്ങളും പരിഗങ്ങളും ഇട്ടികൾ ശുക്രകചങ്ങളും മറ്റുമിത്യാദികൾ ആയുധമെല്ലാം എടുത്തു പിടിച്ചുകൊണ്ട് ആയോധനത്തിനടുത്താർ അരക്കരും വാരണനാദവും വാചികൾ നാദവും തേരുരുൾ നാദവും ഞാണൊലിനാദവും രാക്ഷസരാക്കയും സിംഹനാദങ്ങളും രൂക്ഷതയേറും കവികൾ നിനാദവും തിങ്ങി മുഴങ്ങി പുഴങ്ങി പ്രപഞ്ചവും എങ്ങുമിടതൂർന്നു മറ്റൊലിക്കൊണ്ടുതേ ജംഭാരി മുമ്പാം നിലിംബരും കിന്നര കിംപുരുഷോരക ഗുഹ്യകസംഗവും ഗന്ധർവ സിദ്ധ വിദ്യാധര ചാരണാദ്യന്തരീക്ഷാന്തരേ സഞ്ചരിക്കും ജലം നാരദനാദികളായ മുനികളും ഘോരമായുള്ള യുദ്ധം കണ്ടുകൊള്ളുവാൻ നാരികളോടും വിമാനയാനങ്ങളിൽ ആരുഹ്യ പുഷ്കരാന്തി നിറങ്ങിയിടിനാർ തുങ്കനാം ഇന്ദ്രജിത്തേറ്റാനതു നേരം അംഗദൻ തന്നോടതിന്നു കപീന്ദ്രനും സൂതനെ കൊന്നു തേരും തകർത്താൻ മേഘനാഥനും മറ്റൊരു തേരിലേറിയിടിനാൻ
മാരുതി തന്നെ വേൽ കൊണ്ടു ചാട്ടിയിടിനാൻ ധീരനാകും. ജമ്പുമാലി നിശാചരൻ സാരഥി തന്നോടുകൂടവേ മാരുതി തേരും തകർത്തവനെ കൊന്നലറിനാൻ. മിത്രതനയൻ പ്രഹസ്തനോടേറ്റിതു മിത്രാരിയോടു വിഭീഷണ വീരനും നീലൻ നികുംഭനോടേറ്റാൻ തപനനിക്കാലപുരത്തിൻ അയച്ചാൻ മഹാഗജൻ. ലക്ഷ്മണനേറ്റാൻ വിരൂപാക്ഷനോടത ലക്ഷ്മീപതി അമ്രഗുത്തമൻ തന്നോട് രക്ഷധ്വജാഗ്നിധ്വജാദികൾ പത്തുപേർ തൽക്ഷണേ പോർ ചെയ്തു ബുക്കാർ സുരാലയം. വാനരന്മാർക്കു ജയം വന്നി തന്നേരം ബാനവും വാരിതി തന്നിൽ വീണീടിനാൻ. ഇന്ദ്രാത്മജാത്മജനോടേറ്റു തോറ്റുപോയി ഇന്ദ്രജിത്തമ്പരാന്തേ മറഞ്ഞീടിനാൻ. നാഗാസ്ത്രമേതു മോഹിപ്പിച്ചിതുപത രാഘവന്മാരെയും വനരന്മാരെയും വന്ന കവികളെയും നരന്മാരെയും ഒന്നൊഴിയാതെ ജയിച്ചേൻ ഇതെന്നവൻ വെന്നിപ്പെരുമ്പറ കൊട്ടിച്ചു മേളിച്ചു ചെന്നു ലങ്കാപുരം തന്നിൽ മേവീടിനാൻ. താപസവൃന്ദവും ദേവസമൂഹവും താപം കലർന്നു വിഭീഷണ വീരനും. ഹാഹാ വിഷാദേന ദുഃഖ വിഷണ്ണരായി മോഹിതന്മാരായി മരുവും ദശാന്തരേ. സപ്തദ്വീപങ്ങളും സപ്താർണവങ്ങളും സപ്താജലങ്ങളും ഉക്ഷോഭമം വണ്ണം സപ്താശ്വകോടി തേജോമയനായി സുവർണാദ്രി പോലെ പവനാശനനാശനൻ. അബ്ദിതോയം ദ്വിധാവിത്വാ സ്വപക്ഷയുഗ്മോ ദൂതലോകത്രയത്തോടതിദ്രുതം. നാഗാരി രാമപാദം വണങ്ങിടിനാൻ നാഗാസ്ത്രബന്ധനം തീർന്നിതു തൽക്ഷണി. നാഗാരി രാമപാദം വണങ്ങിടിനാൻ നാഗാസ്ത്രബന്ധനം തീർന്നിതു തൽക്ഷണി. ശാഖാമൃഗങ്ങളും അസ്ത്ര നിർമുക്തരായി ശോകവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാർ. ഭക്തപ്രിയന്മുഖാ പക്ഷിപ്രവരനി ബദ്ധസമ്മോദം അനുഗ്രഹം നൽകിനാൻ. കൂപ്പിത്തൊഴുത് അനുവാദവും കൈക്കൊണ്ടു മേൽപോട്ടുപോയി മറങ്ങിടിനാൻ താർക്ഷ്യനും. ഇവിടെ നിർത്താം. നല്ല സ്ഥലമൊക്കെ തന്നെയാണ്. നാഗാസ്ത്രബന്ധനത്തിൽ നിന്ന് ഗരുഡൻ വന്ന് മോചിപ്പിച്ച ഭാഗമാണ് വായിച്ചത്. ഗരുഡന്റെ വരവാണ് വർണ്ണിച്ചത് ഭംഗിയായിട്ട്. സപ്തദ്വീപങ്ങളും സപ്താർണവങ്ങളും സപ്താജലങ്ങളും ഉക്ഷോഭമാം വണ്ണം സപ്താശ്വകോടി തേജോമയനായി സുവർണാദ്രി പോലെ പവനാശനനാശനൻ. അബ്ദിതോയം ദ്വിധാമിത്വാ സ്വപക്ഷയുഗ്മോ ദൂത ലോകത്രയത്തോടതിദ്രുതം. നാഗാരി രാമപാദം വണങ്ങിടിനാൻ നാഗാസ്ത്രബന്ധനം തീർന്നിതു തൽക്ഷണി. ശാഖാമൃഗങ്ങളും അസ്ത്ര നിർമുക്തരായി ശോകവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാർ. ഭക്തപ്രിയന്മുദാ പക്ഷിപ്രവരനി ബദ്ധസമ്മോദം അനുഗ്രഹം നൽകിനാൻ. കൂപ്പിത്തൊഴുതനുവാദവും കൈക്കൊണ്ടു മേൽപോട്ടുപോയി മറഞ്ഞിടിനാൻ താർക്ഷ്യനും. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡേ യുദ്ധാരംഭഭാഗഃ സമാപ്തഃ. ഓം പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീ ഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം
ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണ നിധനം ഏതദ്ധി രാമായണം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനുബാഹുമരവിന്ദദളായ ദാക്ഷം രാമം നിശാചരവിനാശകരം നമാമി രാമം നിശാചരവിനാശകരം നമാമി ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമനോഗത അജാഡ്യം വാക്പടുത്വം ച ഹനുമത്സ്മരണാത് ഭവേത് ഓം ശ്രീ സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ ഓം ശ്രീ ആഞ്ജനേയ സ്വാമിനേ നമഃ ഓം നമഃ പരമഋഷിഭ്യോ നമഃ പരമഋഷിഭ്യഃ ഹരി ഓം ധ്യാന ശ്ലോകങ്ങള് നാലെണ്ണം വരെ കണ്ടു അല്ലേ. വാഗ്മീകേർ മുനിസിംഹസ്യ കവിതാവനചാരിണഃ ശൃണ്വൻ രാമകഥാനാഥം കോ നയാതി പരാംഗതിം അതുവരെ കണ്ടു. തുടർന്ന് യഃ പിബൻ സതതം രാമചരിതാമൃതസാഗരം അതൃപ്തസ്തം മുനിം വന്ദേ പ്രാചേതസമകൽമഷം. ഇവിടെയും വാത്മീകിയെ നമസ്കരിക്കുന്ന ശ്ലോകം തന്നെയാണിത്. പ്രാചേതസം എന്ന് പറയുന്നത് പ്രചേതസിന്റെ പുത്രൻ എന്നാണ് വാത്മീകിയുടെ സങ്കല്പം. വരുണൻ ആണ് പ്രചേതസ്, വരുണന്റെ പുത്രനായിട്ടാണ് വാത്മീകിയുടെ ഒരു സങ്കല്പം. അപ്പൊ പ്രാചേതസം അകൽമഷം, കൽമഷരഹിതനായ പ്രാചേതസിനെ അഥവാ പ്രചേതസിന്റെ പുത്രനെ മുനിം വന്ദേ. ആ മുനി എങ്ങനെയുള്ളവനായിരുന്നു? യഹ പിബൻ സതതം രാമചരിതാമൃതസാഗരം അതൃപ്ത. യഹ ഏതൊരുവനാണോ സതതം എല്ലായ്പ്പോഴും രാമചരിതാമൃതസാഗരം പിബന്, രാമചരിതമാകുന്ന അമൃതസാഗരത്തെ നിരന്തരം പാനം ചെയ്തിട്ടും അതൃപ്ത, ഒട്ടും തൃപ്തി വരാതിരുന്നവനായിട്ടുള്ള ആ മുനിയെ ഞാൻ വന്ദിക്കുന്നു. ആ മുനി പ്രാചേതസഃ, പ്രാചേതസം അകൽമഷം മുനിം, പ്രചേതസിന്റെ പുത്രനായ ആ വാത്മീകി മുനിയെ എത്ര രാമനാമം ചൊല്ലിയിട്ടും എത്ര രാമകഥ പറഞ്ഞിട്ടും തൃപ്തനാവാത്ത ആ വാത്മീകിയെ ഞാൻ വണങ്ങുന്നു എന്നാണ് നമ്മൾ കാണുന്നു വാത്മീകി രാമായണത്തിൽ. അല്ലേ, എത്ര പറഞ്ഞാലും തൃപ്തിയാവാത്ത വാത്മീകിയെ എത്രയാ വർണ്ണിക്കുന്നത്. അപ്പോ അതാണ് അഞ്ചാം ശ്ലോകം. ആറാമത്തത് ഗോഷ്പദീകൃതവാരാശിം മശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ അനിലാത്മജം. ആഞ്ജനേയസ്വാമിയെ വണങ്ങുന്ന ശ്ലോകങ്ങളാണ് ഇനി നാലഞ്ചെണ്ണം. ഗോഷ്പദീകൃതവാരാശിം മശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ അനിലാത്മജം. അനിലാത്മജം വന്ദേ, അനിലാത്മജനെ ഞാൻ വന്ദിക്കുന്നു എന്നാണ്. വായുപുത്രനെ ഞാൻ വണങ്ങുന്നു എന്നാണ്. അപ്പൊ ആ വായുപുത്രൻ എങ്ങനെയൊക്കെയുള്ള ആള്? അദ്ദേഹത്തെ മൂന്ന് വിശേഷണങ്ങൾ പറഞ്ഞു. ഗോഷ്പദീകൃതവാരാശി മശകീകൃത രാക്ഷസ രാമായണ മഹാമാല രത്ന. ഗോഷ്പദീകൃത വാരാശി, വാരാശി വാരിരാശി ഒക്കെ സമുദ്രം തന്നെയാണ്. ആ സമുദ്രത്തെ സാഗരത്തെ ഗോഷ്പദീകൃതം, വെറുമൊരു പശുവിന്റെ കുളമ്പിലെ വെള്ളം പോലാക്കി, അത്രേ ഉള്ളൂ നിസ്സാരമായി ചാടിക്കടന്നു എന്നർത്ഥം. ഇന്ന് രാവിലെ സീതാദേവി പറഞ്ഞല്ലോ, സുന്ദരകാന്ഡത്തിൽ പറഞ്ഞില്ലേ, സീതാദേവി എന്തൊരു ഗംഭീരനാണ് നീ, എത്ര പരാക്രമിയാണ്,
പശുവിന്റെ കുളമ്പിലെ വെള്ളം ചാടി കിടക്കുന്നത് പോലെയാണല്ലോ നീ സാഗരം താണ്ടി വന്നു കളഞ്ഞത് എന്ന് സീത തന്നെ പറയുന്നുണ്ട്. അവിടെ തന്നെ ഗോഷ്പദീകൃതവാരാശി എന്ന് ദേവി തന്നെയാണ് പറയുന്നത്. അപ്പൊ ഗോഷ്പദീകൃതവാരാശി പശുക്കുളമ്പിലെ വെള്ളം ചാടിക്കടക്കും പോലെ സമുദ്രത്തെ തരണം ചെയ്തവനും മശകീകൃത രാക്ഷസം, രാക്ഷസന്മാരെയൊക്കെ മശകങ്ങളെ പോലെയാക്കി. മശകങ്ങൾ എന്നാൽ കൊതുക്കളാണ്. നമ്മളൊക്കെ കൊതുവിനെ തല്ലിക്കൊല്ലും പോലെയാണ് ആഞ്ജനേയസ്വാമി വാനരൻ രാക്ഷസന്മാരെ തല്ലിക്കൊന്നത്. അങ്ങനെ മശകീകൃത രാക്ഷസനാണ് ആഞ്ജനേയസ്വാമി. രാമായണ മഹാമാലാരത്നം, രാമായണം എന്ന മഹാമാലയിലെ ഏറ്റവും തിളങ്ങുന്ന രത്നമാണ് ആഞ്ജനേയസ്വാമി. കിഷ്കിന്ധാകാന്ഡം, സുന്ദരകാന്ഡം, യുദ്ധകാന്ഡം മൂന്ന് കാണ്ഡത്തിലും നിറഞ്ഞു നിന്നുകൊണ്ട് രാമന്റെയും ലക്ഷ്മണന്റെയും സീതയുടെയും സുഗ്രീവന്റെയും ഭരതശത്രുഘ്നന്മാരുടെയും എല്ലാവരുടെയും പ്രാണനെ രക്ഷിച്ചവനാണ്. ഒരു യാതൊരു ദോഷവും പറയാനില്ലാത്ത ഏറ്റവും ശുദ്ധനായിട്ടുള്ള കഥാപാത്രം. എന്താണോ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതിലും അപ്പുറം ചെയ്ത ആള്. രാമായണ മഹാമാലാരത്നം, അങ്ങനെയുള്ള അനിലാത്മജം അഹം വന്ദേ, അതാണ് ആറാമത്തെ ശ്ലോകം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. വീണ്ടും വന്ദേ എന്നാണ്. ആരേ? കപീശം വന്ദേ. ആ കപീശനെ വന്ദിക്കുന്നു. ഏത് കപീശനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? സുഗ്രീവനെയാണോ ബാലിയെയാണോ? അല്ലല്ലല്ല, ആളെ പറഞ്ഞുതരാം. അഞ്ജനാനന്ദനം, അഞ്ജനയ്ക്ക് ആനന്ദം കൊടുക്കുന്ന അഞ്ജനയുടെ പുത്രനും വീരം വീരനായിരിക്കുന്നവനും ജാനകി ശോകനാശനം, ജാനകിയുടെ ശോകത്തെ നശിപ്പിച്ചവനും കപീശം അക്ഷഹന്താരം, അക്ഷകുമാരൻ എന്ന രാവണപുത്രനെ കൊന്നവനും ലങ്കാഭയങ്കരം, ലങ്കയെ മുഴുവൻ തലകിടായി മറിച്ച് ലങ്കയ്ക്ക് മുഴുവൻ ഭയത്തെ കൊടുത്തവനുമായിട്ടുള്ള, ലങ്കാലക്ഷ്മിയെ പോലും ഭയപ്പെടുത്തി ഓടിച്ചവനായിട്ടുള്ള ലങ്കാഭയങ്കരനായ ആ കപീശം അഹം വന്ദേ. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവന്യം ജനകാത്മജായാഹ ആദായ തേനൈവ ദദാഹ ലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. വീണ്ടും ആഞ്ജനേയം, തം ആഞ്ജനേയം, അഹം പ്രാഞ്ജലിഹി നമാമി, ആ അഞ്ജനേയനെ ഞാൻ പ്രാഞ്ജലിയായിട്ട് പ്രകർഷേണ അഞ്ജലി കൂപ്പിയവനായിട്ട് നമസ്കരിക്കുന്നു, രണ്ടു കൈയും കൂപ്പി തൊഴുന്നു ആഞ്ജനേയ സ്വാമിയെ എന്നാണ്. എങ്ങനെയുള്ള ആഞ്ജനേയ സ്വാമിയെ? യഹ ഏതൊരുവനാണോ സലിലം സിന്ധോഹോ സലിലം സലീലമുല്ലംഘ്യ, സിന്ധോഹോ സലിലം സമുദ്രത്തിലെ ജലത്തെ സലീലമുല്ലംഘ്യ, സലീലം കളിയായിട്ട് ചാടിക്കിടന്നിട്ട്, കൊച്ചുകുട്ടികൾ ഇങ്ങനെ കളിക്കും പോലെ എടുത്തു ചാടി, സമുദ്രത്തെ എടുത്തു ചാടി, സലീലം ലീലയായിട്ട്. എന്നിട്ടോ യഹ ഏതൊരു അജനേയ സ്വാമിയാണോ ജനകാത്മജായാഹ ശോകവന്യം ആദായ, ആ ജനകാത്മജയുടെ ഉള്ളിലുണ്ടായിരുന്ന ശോകമാകുന്ന അഗ്നി അവിടുന്ന് അങ്ങോട്ട് എടുത്തു, സീതയെ അഗ്നിയിൽ നിന്ന് താപത്തിൽ നിന്ന് മുക്തനാക്കി. എന്നിട്ടോ ആ അഗ്നിയെ എവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചു? ആ അഗ്നി കൊണ്ട് ലങ്കയെ ദഹിപ്പിച്ചു. അതാണ് തേനൈവ ദദാഹ ലങ്കാം, ആ ദേവിയുടെ ഉള്ളിലുണ്ടായിരുന്ന താപത്തെ പുറത്തേക്കെടുത്ത് ദേവിയെ താപവിമുക്തയുമാക്കി അതേ അഗ്നിയെ കൊണ്ട് ലങ്കയെ ദഹിപ്പിച്ചു കളഞ്ഞു, ലങ്ക ചുട്ടു പൊട്ടിച്ചു, ലങ്കയിലുള്ള എല്ലാവർക്കും താപം കൊടുത്തു, ദേവിയെ താപവിമുക്തയാക്കി എല്ലാവർക്കും താപം കൊടുത്തുകൊണ്ട് ലങ്കയെ ചുട്ടു പൊട്ടിച്ച ആ ആഞ്ജനേയനെ, തം ആഞ്ജനേയം അഹം പ്രാഞ്ജലിഹി നമാമി, ഞാൻ രണ്ട് കൈയും തലയിൽ കൂപ്പിക്കൊണ്ട് നമസ്കരിക്കുന്നു
അഞ്ജലിബദ്ധനായി ഞാൻ നമസ്കരിക്കുന്നു എന്നാണ്. ഉല്ലംഘ്യ സിന്ദോഹോ സലിലം സലീലം യശോകവന്യം ജനകാത്മജായ ആദായ തേനൈവ ദദാഹലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രി കമനീയ വിഗ്രഹം പാരിജാത തനുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. വീണ്ടും ഭാവയാമി, ഭാവയാമി ഞാൻ ധ്യാനിക്കുന്നു, ഞാൻ മനസ്സിൽ ഭാവിക്കുന്നു, ചിന്തിക്കുന്നു, സ്മരിക്കുന്നു. ആരെ? ആഞ്ജനേയനെ. ആഞ്ജനേയം, ആ അഞ്ജനാപുത്രനെ ഞാൻ ഭാവന ചെയ്യുന്നു, ധ്യാനിക്കുന്നു. അതിപാടലാനനം, നല്ലതുപോലെ ചുവന്ന മുഖത്തോടുകൂടിയവനെ, ചെമ്മുകനാണ് ആഞ്ജനേയ സ്വാമി. പാടലം എന്ന് പറഞ്ഞാൽ ഒരു ചുവന്ന നിറത്തിനാണ് പാടലവർണം എന്ന് പറയുക. അതിപാടലാനനം, അപ്പോ നല്ലതുപോലെ പാടലവർണത്തോടുകൂടിയ മുഖത്തോടുകൂടിയവനെ, ചുവന്ന മുഖമുള്ളവനെ. കാഞ്ചനാദ്രികമനീയ വിഗ്രഹം, ആഞ്ജനേയസ്വാമിയുടെ വിഗ്രഹം, ശരീരം കീദൃശം? കാഞ്ചനാദ്രികമനീയം. കാഞ്ചനാദ്രി എന്ന് പറഞ്ഞാൽ മേരുപർവ്വതം. മേരുപർവ്വതം സ്വർണപർവ്വതമാണ്. ആ സ്വർണപർവ്വതം പോലെ പ്രകാശിക്കുന്ന കമനീയമായ ശരീരത്തോടുകൂടിയവൻ. അപ്പൊ ശരീരം സ്വർണവർണം, മുഖം ചുവപ്പ് പാടലവർണം. കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാത തരുമൂലവാസിനം, പാരിജാത തരുവിന്റെ വൃക്ഷത്തിന്റെ മൂലത്തിൽ വസിക്കുന്നവനും. ശ്രീരാമനും പാരിജാത വൃക്ഷത്തിന്റെ ചുവട്ടിലാണ്. വൈദേഹി സഹിതം സുരദ്രുമതലേ, സുരദ്രുമതലേ അല്ലെ, വൈദേഹി സഹിതനായിട്ട് ശ്രീരാമസ്വാമി ഇരിക്കുന്നതും ആ സുരദ്രുമതലത്തിലാണ്, ആ വൃക്ഷത്തിന്റെ മൂലത്തിലാണ്. അപ്പൊ അവിടെ തന്നെയാണ് ആഞ്ജനേയ സ്വാമിയും. പാരിജാത തരുമൂലവാസിനം, പാരിജാത തരുമൂലത്തിൽ വസിക്കുന്നവനും. പവമാനനന്ദനം, പവമാനൻ വായു, വീശിക്കൊണ്ടിരിക്കുന്നവനാണ് പവമാനൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം. എപ്പോഴും വീശിക്കൊണ്ടിരിക്കുന്നവൻ, നമ്മളെ എപ്പോഴും ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് വായു ഭഗവാൻ. നമുക്ക് ഫാൻ, സ്വയം ഫാനായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് പവമാനൻ. ആ പവമാനന് നന്ദനനാണ്, ആനന്ദം കൊടുക്കുന്ന പുത്രനാണ് ആഞ്ജനേയസ്വാമി. ആ ആഞ്ജനേയസ്വാമിയെ അഹം ഭാവയാമി, ഞാൻ മനസ്സിൽ ധ്യാനിക്കുന്നു. ഐ മെഡിറ്റേറ്റ് അപ്പോൺ ദാറ്റ് ആഞ്ജനേയ എന്നർത്ഥം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാത തരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. യത്ര യത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ഇവിടെ ഒരു നിർദ്ദേശം പോലെ ഒരു ആചാര്യൻ പറയണം, മാരുതിം നമത, എല്ലാവരും, നിങ്ങൾ എല്ലാവരും മാരുതിയെ നമസ്കരിക്കുവിൻ എന്നാണ് അർത്ഥം. നമത എന്ന് പറഞ്ഞാൽ യൂയം നമത, നിങ്ങൾ എല്ലാവരും നമിക്കുവിൻ എന്നാണ് അർത്ഥം. അപ്പൊ എങ്ങനെയുള്ള മാരുതിം? ആ വായുപുത്രനായ മാരുതിയെ വണങ്ങുവിൻ എല്ലാവരും. യത്ര യത്ര രഘുനാഥ കീർത്തനം, യത്ര യത്ര, യത്ര എന്ന് പറഞ്ഞാൽ എവിടെ, യത്ര യത്ര എവിടെ എവിടെ, വേറെവർ. രഘുനാഥ കീർത്തനം ഭവതി, എവിടെയൊക്കെയാണോ ശ്രീരാമ സങ്കീർത്തനം നടക്കുന്നത്, രാമായണവും രാമനാമ സങ്കീർത്തനവും എവിടെയൊക്കെ മുഴങ്ങുന്നുവോ തത്ര തത്ര അവിടെ അവിടെ കൃതമസ്തകാഞ്ജലിം. ആഞ്ജനേയസ്വാമി മസ്തകത്തിന്റെ മുകളിൽ അഞ്ജലി കൂപ്പിയിരിക്കുകയാണ്. എവിടെ എവിടെയാണോ രാമനാമമുള്ളത് അവിടെ ആഞ്ജനേയസ്വാമി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കൃതമസ്തകാഞ്ജലിം, മസ്തകത്തിന്റെ മുകളിൽ അഞ്ജലി കൂപ്പിക്കൊണ്ടിരിക്കുന്നവൻ. രാമനാമം കേട്ടാൽ കൈ തലയുടെ മുകളിലേക്ക് പോകും ആഞ്ജനേയ സ്വാമിയുടെ. കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം. ആ രാമനാമ കീർത്തനം കേൾക്കുമ്പോഴേക്കും ആഞ്ജനേയസ്വാമിയുടെ കണ്ണിങ്ങനെ ആനന്ദാശ്രുക്കളെ കൊണ്ട് നിറഞ്ഞൊഴുകും.
ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. രാക്ഷസാന്തകം മാരുതിം, രാക്ഷസന്മാരുടെ അന്തകനായ കാലനായ ആ മാരുതിയെ നമത, യൂയം നമത, എല്ലാവരും നമിക്കുവിൻ, എല്ലാവരും വീണു വണങ്ങുവിൻ. ആഞ്ജനേയസ്വാമി അത്രയ്ക്ക് വന്ദനാർഹനാണ്. യത്ര യത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ആ ശ്രീരാമദൂതനെ ഞാൻ ശിരസാ നമിക്കുന്നു, ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. കീദൃശം ശ്രീരാമദൂതം, ശ്രീരാമദൂതൻ എങ്ങനെയുള്ളവനാണ്? മനോജവം, മനോജവം എന്ന് പറഞ്ഞാലോ മനസ്സിനേക്കാൾ വേഗമുള്ളവനും, മനസ്സുപോലെ കുതിക്കുന്നവനും. നമ്മുടെ മനസ്സെങ്ങനെയാണ്? മനസ്സ് വിചാരിച്ച അവിടെ എത്തും, എവിടെ എത്തണോ അവിടെ എത്തും മനസ്സ്. അല്ലേ, ഇപ്പൊ അമേരിക്കയിലെത്തണോ മനസ്സ് അമേരിക്കയിലെത്തും, ഇപ്പൊ ചന്ദ്രനിലെത്തണോ ചന്ദ്രനിലെത്തും, സൂര്യനിലെത്തണോ സൂര്യനിലെത്തും. ആ മനസ്സിന്റെ വേഗത പറയാൻ പറ്റില്ല. വിചാരിച്ച അവിടെ അപ്പൊ എത്തിയിരിക്കും മനസ്സ്. അല്ലേ, അതേ വേഗതയാണ് ആഞ്ജനേയ സ്വാമിക്ക് എന്നാണ് മനോജവം. മനസ്സിനെ പോലെ വേഗതയുള്ളവനും, അതുപോലെ മനസ്സിന്റെ ശക്തി പോലെ ശക്തിയുള്ളവനുമാണ് ആഞ്ജനേയ സ്വാമി. മനോജപം എന്നല്ല പറയേണ്ടത്, പലരും മനോജപം മനോജപം. മനോജവം, ജവം എന്ന് പറഞ്ഞാൽ വേഗം ശക്തി എന്നൊക്കെ അർത്ഥമാണ്. ജവം മനോജവം മാരുത തുല്യവേഗം. മാരുതൻ വായു, വായുവാണ് അച്ഛൻ. അച്ഛന് സമാന പരാക്രമമുള്ളവനാണ്, വേഗതയുള്ളവനാണ്, ശക്തിയുള്ളവനാണ്. വായുവിന് വേണമെങ്കിൽ പർവ്വതങ്ങളെ വേണമെങ്കിൽ ഇളക്കിയെടുത്ത് സമുദ്രത്തിൽ കൊണ്ടിടാൻ കഴിയും. അതേ ശക്തി ആഞ്ജനേയ സ്വാമിക്കും കിട്ടിയിട്ടുണ്ട്. അച്ഛന്റെ തനി പകർപ്പാണ് മകൻ. മാരുത തുല്യവേഗം ജിതേന്ദ്രിയം, നല്ല ഇന്ദ്രിയ ജയം നേടിയിട്ടുള്ള ആളാണ്. നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം, ബുദ്ധിമാന്മാരിൽ വെച്ച് ശ്രേഷ്ഠനാണ് ആഞ്ജനേയ സ്വാമി, നമ്പർ വൺ ആണ്. ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം, ആ വായുപുത്രനെ വാനരയൂഥ മുഖ്യം, വാനര സമൂഹത്തിലെ മുഖ്യനാണവൻ. യൂഥം എന്നാൽ സമൂഹം, കൂട്ടം, സൈന്യം. ആ വാനര സൈന്യത്തിലെ മുഖ്യനായിരിക്കുന്നവനായ ശ്രീരാമദൂതം, ശ്രീരാമന്റെ പ്രധാന ദൂതനായ ആഞ്ജനേയ സ്വാമിയെ അഹം ശിരസാ നമാമി. ഞാൻ ശിരസ്സുകൊണ്ട് നമസ്കരിക്കുന്നു. മനസാ സ്മരാമി ശരണം പ്രപദ്യേ. എല്ലാം ഫിറ്റാണ്. ഞാൻ ശരണം പ്രാപിക്കുന്നു, ഞാൻ മനസ്സുകൊണ്ട് ധ്യാനിക്കുന്നു, ഞാൻ ശിരസ്സുകൊണ്ട് നമിക്കുന്നു. മനോജവം മാരുത തുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാദാത്മജം വാനരയൂഥ മുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. അവിടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് നാളെ കാണാം. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഹരി ഓം. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. നാളെ വീണ്ടും കാണാം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഹരി ഓം.